എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ യാത്ര ഒരു മല കയറാനാണ് കേട്ടോ പോണത്. ആ കാണുന്ന മലയാണ് കേട്ടോ കയറാൻ പോണത്. ഇത് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ മലയുടെ പേരാണ് ടേബിൾ മൗണ്ടൻ എന്ന്. അപ്പോൾ ഈ ടേബിൾ മൗണ്ടനെ പറ്റി പറയുകയാണെങ്കിൽ 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് കേട്ടോ. ഇത് പ്രകൃതിയുടെ ഒരു സൃഷ്ടിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണല്ലേ താഴെ കണ്ടോ? ഈ താഴേന്നാണ് കേട്ടോ നമ്മൾ ഈ മുകളിലേക്ക് വന്നേക്കണത്. മുകളിലേക്ക് നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു മലയുടെ ഒരു അരഭാഗം മുക്കാഭാഗത്തോളം ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ വണ്ടിയിൽ വരണം. വണ്ടിയിൽ വന്നിട്ട് ഈ ടോപ്പിൽ എത്തിയിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഈ മലയുടെ മുകളിലേക്ക് കയറണത്. അപ്പോൾ താഴേന്ന് ഇപ്പം താഴെയാണ് നമ്മൾ കണ്ടുല്ലോ, അതേ താഴ്ച അതാ ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് നമുക്ക് നേരെ മുകളിലോട്ട് മല കയറാം കേട്ടോ. ഒരു 2 മണിക്കൂറൊക്കെ എടുക്കും. ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്. അല്ലെങ്കിൽ ഇതിവിടം വരെ വന്നിട്ട് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണില്ലേ, അവിടം വരെ വന്നിട്ട് ഇവിടുന്ന് റോപ്പ് വേ ആയിട്ട്, അതായത് കേബിൾ കാറിൽ നമുക്ക് ഇരുന്നിട്ട് നമുക്ക് മലയുടെ മുകളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഞങ്ങളിവിടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട്, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ടേബിൾ മൗണ്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇല്ലേ, 3558 ഫീറ്റ് ഉയരത്തിലാണ് സീ ലെവലിൽ മുകളിലാണ് ഈ ടേബിൾ മൗണ്ടൻ ഉള്ളത്. അവിടെ എഴുതി വെച്ചേക്കണ 7 വണ്ടേഴ്സ് ഓഫ് നേച്ചർന്ന്. അപ്പോൾ 7 വണ്ടേഴ്സ് ഓഫ് നേച്ചറാണ് കേട്ടോ ഈ ടേബിൾ മൗണ്ടൻ. അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ കേബിൾ കാറിൻ്റെ ഫ്ലോറ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ കേട്ടോ, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ കറങ്ങണ കണ്ടോ. അപ്പോൾ നമുക്ക് 360 ഡിഗ്രിയിൽ എല്ലാവരും കാണാനും പറ്റും കേട്ടോ. നല്ല വ്യൂ ആണ്. ഞാനിപ്പോൾ ആലോചിക്കുക എത്ര പേരെയായിരിക്കും ഈ ടേബിൾ മൗണ്ടിൻ്റെ മുകളിലേക്ക് പിന്നെ താഴേക്കും ഈ കേബിൾ കാർ കൊണ്ടുവന്നിരിക്കുക അല്ലേ.
കേബിൾ കാർ താഴത്തേക്ക് വരണ്ട കേട്ടോ. ഇതിപ്പോൾ താഴെ കാണുന്നത് മൊത്തം കേപ്പ് ടൗൺ ആണ് കേട്ടോ. അവിടെ ആ മൂലയ്ക്ക് കാണുന്നത് വാട്ടർ ഫ്രണ്ട് ആണ്. ഇതിപ്പോൾ ചെറിയ ചെറിയ ബിൽഡിംഗ് ആയിട്ട് കാണാം, വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ. കുഞ്ഞിതായിട്ട് നമുക്ക് കാണണത്. അപ്പോൾ ഇതാണ് ഈ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ കേട്ടോ. കേപ്പ് ടൗണിൻ്റെ ആ വ്യൂ ആണ് ഇത് കാണുന്നത്. പിന്നെ ചെറുതായിട്ട് കേപ്പ് ടൗണിലെ സ്റ്റേഡിയം കൂടിയും കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മുകളിലേക്ക് എത്താറായിട്ട് ആ താഴെ കാണുന്ന ആ മലയില്ലേ, അത് ലയൺസ് ഹെഡ് എന്ന് പറഞ്ഞ മലയാണ് കേട്ടോ. അപ്പോൾ ഈ ടേബിൾ മൗണ്ടനിലും കുറച്ച് താഴെയായിട്ടാണ് അത് ഇരിക്കുന്നത്. ഇപ്പോൾ ആ താഴെ കാണുന്നത് റോഡാണ് കേട്ടോ. ഈ മലയുടെ മുകളിലേക്ക് ആ കേബിൾ വേ വരെ ഉണ്ടായിരുന്നല്ലോ, കേബിൾ സ്റ്റേഷൻ. അവിടെ വരെ വണ്ടികൾ വരുന്ന വഴിയാണ് കേട്ടോ ആ റോഡ് ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും കാണുന്നത്. ഇത് അറ്റ്ലാന്റിക് ഓഷ്യനാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കേപ്പ് ടൗണും പിന്നെ ഒരു സൈഡ് ഇവിടുത്തെ ബീച്ചുകളും ഈ സീ സൈഡൊക്കെയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോബൻ ഐലൻഡും കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. ആ കടലിൽ തന്നെ ഒരു ചെറിയൊരു സ്ഥലം, അതൊരു ഐലൻഡാണ് കേട്ടോ. ആ റോബൻ ഐലൻഡിലാണ് നെൽസൺ മണ്ടേല ജയിലിൽ കിടന്നത്. അവിടേക്ക് പോകണം. അതും കൂടി ഞാൻ വീഡിയോയിലൊക്കെ പിടിച്ച് നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടേബിൾ മൗണ്ടൻ്റെ ടോപ്പിലെത്തി. ഇത് ഇവിടെ എഴുതി വെച്ചേക്കണത് 7 വണ്ടേഴ്സ് ഓഫ് നേച്ചർ. അപ്പോൾ അതാണ് എഴുതി വെച്ചേക്കണത്. അപ്പോൾ ഇപ്പോൾ 7 ഉണ്ടല്ലോ, ആ 7 സ്ഥലങ്ങൾ ഫിലിപ്പീൻസ്, സൗത്ത് ആഫ്രിക്ക, ഇന്തോനേഷ്യ, സൗത്ത് കൊറിയ, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ടോ. അതിപ്പോൾ ഇവിടെ എഴുതി വെച്ചേക്കണത് അതിലൊന്നാണ് കേട്ടോ. 7 വണ്ടേഴ്സിൽ പെട്ടതാണ് ഈ സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലെ ടേബിൾ മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതാണ് കേട്ടോ ടേബിൾ മൗണ്ടൻ്റെ ടെറസ്. അതായത് ടോപ്പ് ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. ഇത് മൊത്തം ഇനി കറങ്ങണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ നീലക്കടൽ കാണാനായിട്ട് എന്തു ഭംഗിയല്ലേ. പിന്നെ പരന്ന് കിടക്കുന്ന ഈ ടേബിൾ മൗണ്ടനും. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ടേബിൾ മൗണ്ടൻ ടെറസ് മൊത്തം നടന്ന് കാണാൻ പോവുക. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നടക്കാനൊക്കെ, പാറക്കൂട്ടങ്ങളൊക്കെയാണ്. എന്നാലും നടന്ന് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ പൂക്കളൊക്കെ കണ്ടുല്ലോ. ഇവിടെ ഈ ടേബിൾ മൗണ്ടിൻ്റെ മുകളിൽ ഒരു 2200ഓളം പലതരം ചെടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൽ തന്നെ ഒരു 1400-500 ചെടികളിലൊക്കെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഇപ്പോൾ ഈ ചൂടായ കാരണം അധികമൊന്നും ഇല്ല, പൂത്തൊന്നും നിൽക്കണില്ല. ഇല്ലെങ്കിൽ ഇവിടെ മൊത്തം ഈ ടേബിൾ മൗണ്ടൻ മൊത്തം ചെടികളിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ പറ്റൂ കേട്ടോ.
ചിലരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കും. ഇവിടെ കോഫി ഷോപ്പും റെസ്റ്റോറൻറ്റും കടകളും പിന്നെ ടോയ്ലറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇവിടെ കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് മതിയാവുമ്പോൾ അവർ താഴേക്ക് ഇറങ്ങി പോവുക ചെയ്യാറ്. ചിലരാണെങ്കിൽ ഈ ട്രെക്കിങ്ങും വോക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ടേബിൾ മൗണ്ടൻ മൊത്തം കറങ്ങും. ഇപ്പോൾ കറങ്ങി എത്താനായിട്ട് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ എടുക്കും ചിലവരൊക്കെ കറങ്ങി എത്താനായിട്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർ പിന്നെയും നടക്കുക, വയ്യാണ്ടാവുമ്പോൾ അങ്ങനെ ഇരുന്നൊക്കെ ചിലവർ വരുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇത് മൊത്തം ഈ ടേബിൾ മൗണ്ടൻ്റെ ടെറസ്, അതായത് ഈ ടോപ്പ് മൊത്തം വാക്കിംഗ് ചെയ്ത് ട്രെക്കിംഗ് ചെയ്ത് ഇവർ പോയി തിരിച്ച് ഈ കേബിൾ സ്റ്റേഷനിലേക്ക് എത്തും. അങ്ങനെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സിമെൻ്റ് ഇട്ട വഴികളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര കുഴപ്പമില്ല. ഇനി ദൂരം ചെല്ലും തോറും നമ്മുടെ ഈ വഴികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അപ്പടി കുന്നും മലയും പാറകളും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലൊക്കെ നമുക്ക് സൂക്ഷിച്ചൊക്കെ പോകേണ്ട വരും. അപ്പോൾ ഇവിടെ അത്ര കുഴപ്പമില്ല. പിന്നെ ആർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ കാര്യം. ഇവിടെ ടേബിൾ മൗണ്ടിൻ്റെ മുകളിൽ ഒരു ഹിഡൻ ബീച്ച് ഉണ്ട്. ഒരു സീക്രട്ട് ബീച്ചാണ്. ആരും വന്നിട്ടുണ്ടെങ്കിൽ കാണില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിൾ മൗണ്ടനിൽ വന്ന് ഇവിടെ ഈ ചുറ്റും കുറച്ച് ഒന്ന് കറങ്ങി അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവർ പോവാറ പതിവ്. പിന്നെ ഈ ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഹൈക്കിംഗ് ചെയ്ത് ടേബിൾ മൗണ്ടൻ്റെ ഈ ടെറസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് മൊത്തം ഒന്ന് നടന്ന് ഹൈക്കിംഗ് ചെയ്ത് നടന്ന് കാണും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ഈ ടേബിൾ മൗണ്ടൻ മൊത്തം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 3, 4, 5 മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ അപ്പം നടന്നു നോക്കാമെന്നാണ് വിചാരിക്കണത്. നടന്ന് എവിടം വരെ എത്തുമെന്നൊന്നും അറിയില്ല. ഇത്തിരി പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും എന്തായാലും ബീച്ച് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നടക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ ഇങ്ങനെ ഹിഡൻ ബീച്ചുള്ള കാര്യം, ഒരു സീക്രട്ട് ബീച്ച് ഉള്ള കാര്യം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളതൊന്ന് തപ്പി പോവാട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ പോന്നേക്ക്. ഞങ്ങൾക്ക് വയ്യാണ്ടായി. ഇനിയിപ്പോൾ എന്തോരം ദൂരം ഉണ്ടെന്ന് അറിയില്ല. അതേ നീണ്ട് കിടക്കണം മലകൾ. ഇനിയിപ്പോൾ അതാ കാണുന്ന മലയൊക്കെ ഇനി കവർ ചെയ്യണം. പക്ഷേ ഹിഡൻ ബീച്ച് കാണണില്ല കേട്ടോ, ഇതുവരെയായിട്ടും കാണണില്ല. എന്തായാലും തപ്പി ഞങ്ങൾ അത് കണ്ടുപിടിച്ചിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നടക്കണത് കേട്ടോ. എല്ലാവരും സാധാരണ ആൾക്കാർ കുറച്ച് പോയി തിരിച്ചു പോരുള്ളൂ. മിക്ക ആൾക്കാരെ കൊണ്ടും പറ്റില്ല അധികം ദൂരം പോകാൻ. കണ്ടില്ലേ,
പിന്നെ ഈ ഹിഡൻ ബീച്ച് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ റിസ്ക് എടുത്ത് ഞാൻ ഈ മല മൊത്തം കറങ്ങാമെന്ന് വിചാരിക്കണത്, തപ്പി നോക്കാമെന്ന് വിചാരിക്കണത്. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര ദൂരമൊന്നും ഞാൻ നടക്കാറില്ല കേട്ടോ, ഇതുവരെ നടന്നിട്ടില്ല. പണ്ടൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെ ട്രക്കിംഗ് ഒന്നും ചെയ്യാറൊന്നുമില്ല. അപ്പോൾ എന്തായാലും റിസ്ക് എടുത്ത് പോകാമെന്ന് തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യില്ല, ട്രാവൽ ചെയ്യില്ല കേട്ടോ. ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഭയങ്കര അഡ്വഞ്ചർ നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ധൈര്യം സംഭരിച്ച് ഞാൻ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ നമ്മളിങ്ങനെ വോക്കിംഗ് ചെയ്ത് നടക്കുമ്പോൾ ഗ്രൂപ്പായിട്ടേ പോകാൻ പാടുള്ളൂ. ആ ഗ്രൂപ്പിൽ 4 പേരെങ്കിലും വേണം, അതാണ് ഇവിടുത്തെ റൂള് കേട്ടോ. അപ്പം ഞങ്ങൾ പോന്നപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ പോകുന്നത്, പക്ഷെ കുറച്ച് ദൂരം പോയപ്പോൾ എല്ലാവരും സ്പ്ലിറ്റായിട്ട് പോയിട്ടോ. ഇപ്പം ഞങ്ങൾ ഒറ്റയ്ക്കായി. അങ്ങനെ ഒറ്റയ്ക്കൊന്നും നടക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ സീക്രട്ട് ബീച്ച്, ഹിഡൻ ബീച്ച്. ഇതിപ്പോൾ ആരും കാണാത്തതാണ്. ആരും വന്ന് ഇത്രയും ദൂരമൊക്കെ നടന്ന് ഇത് കാണാനായിട്ട് വരില്ല കേട്ടോ. ഇത് ടേബിൾ മൗണ്ടിൻ്റെ മുകളിലുള്ളതാണ്. ഇനി കുറച്ചും കൂടി ദൂരം ചെല്ലുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഞങ്ങൾ ഇത്രയും ദൂരമൊന്നും നടന്നു വന്നില്ല. ഇതിൻ്റെ ഈ ടേബിൾ മൗണ്ടൻ്റെ ടെറസ് മൊത്തം ഞങ്ങൾ കറങ്ങിയില്ല കേട്ടോ. ഇതിൻ്റെ ടോപ്പ് മൊത്തം കറങ്ങിയില്ല. കുറച്ച് ദൂരം മാത്രം നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പോവുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എങ്ങാനും വരാണെങ്കിൽ ഞാൻ ഇത് താഴത്തേക്ക് ഇറങ്ങി പോയിട്ട് ബീച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലാം കേട്ടോ. അവിടെ ചെന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ പിടിക്കാം. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ടേബിൾ മൗണ്ടനിൽ വരുമ്പോൾ തന്നെ എന്തായാലും ഇവിടെ ഈ ട്രെക്കിംഗ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ കണ്ടു പോണത് നല്ലത്. ആർക്കും അങ്ങനെ അറിയില്ല ഇങ്ങനെയൊരു ബീച്ചുള്ളതൊക്കെ. അപ്പോൾ ഇത് ഈ മലയുടെ മുകളിൽ ഇത്രയും വെള്ളം കെട്ടിക്കിടക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അതൊരു അത്ഭുതം തന്നെയല്ലേ, ആരും അറിയാത്തൊരു കാര്യം തന്നെയാണ് കേട്ടോ. കുറേ ദൂരം നടന്ന് വയ്യാണ്ടായിട്ടോ. ബാബു പെട്ട പോലെ പെട്ടുപോകുന്നുള്ളൊരു പേടിയും കൂടി ഉണ്ട് കേട്ടോ. അയ്യോ എൻ്റെ അമ്മേ, വയ്യാണ്ടായിട്ടാ, നടന്ന് വയ്യാണ്ടായി. ഈ ബീച്ചും തേടി പോന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ എന്തോരം നടക്കണമെന്ന് അറിയില്ല. ഇനിയും കുറേ നടക്കാനുണ്ട്. എനിക്ക് തീരെ വയ്യാണ്ടായി. വെള്ളമൊക്കെ തീർന്നു തുടങ്ങി. ചുണ്ടൊക്കെ നനച്ചാണ് കേട്ടോ വന്നത്. ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊന്നും ഞാൻ കരുതിയില്ല. ഈ പൂവ് സൗത്ത് ആഫ്രിക്കൻ നാഷണൽ ഫ്ലവർ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് കിങ് പ്രോട്ടിയ എന്നാ പറയാ. മാക്ലിയേഴ്സ് ബാഗ് എന്ന് പറഞ്ഞ ഒരു പോയിന്റാണ് ഇത്. ഇത് കേബിൾ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് 6 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ 6 കിലോമീറ്റർ നടന്ന് ഇവിടം വരെ എത്തി. ഇനി ഇവിടെ നിന്ന് വേറൊരു മൗണ്ടനും കൂടി റൗണ്ട് ചെയ്തിട്ട് പിന്നെയും 6 കിലോമീറ്റർ പിന്നെയും പോയിട്ടാണ് ഇനി കേബിൾ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആകെ ടോട്ടൽ ഒരു 14-16 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ റൂട്ട് മാപ്പൊക്കെ ഉണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് വരണം. അപ്പോൾ അത് ഈസി ആയിട്ടുള്ള റൂട്ടൊക്കെ നോക്കി വരാണെങ്കിൽ കിലോമീറ്ററൊക്കെ കുറയും. അപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി തെറ്റൊക്കെ പറ്റി, അത് കാരണം ഞങ്ങൾക്ക് ഇത്തിരി കൂടുതൽ കറങ്ങേണ്ട വന്നു കേട്ടോ.
ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മല മൊത്തം ചുറ്റുന്നത്. ഇത് ശരിക്കും ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ അറ്റാക്ക് ചെയ്യാറുണ്ട്, പിന്നെ വയലൻസൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഈ ടേബിൾ മൗണ്ടിൻ്റെ മുകളിൽ. പിന്നെ ഹൈക്കേഴ്സിനെയൊക്കെ അറ്റാക്ക് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളുടെ എന്തെങ്കിലും കയ്യിലുള്ള സാധനങ്ങളും പേഴ്സും മൊബൈലൊക്കെ തട്ടിപ്പറിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അറ്റ മനുഷ്യരും ഇല്ല. പിന്നെ ഈ മലയുടെ മുകളിൽ നിന്ന് തട്ടിയിട്ടാലും ആരും അറിയില്ല കേട്ടോ. ഒത്തിരി അപകടങ്ങളൊക്കെ ഇവിടെ പറ്റിയിട്ടുണ്ട്, മരണമൊക്കെ നടന്നിട്ടുണ്ട്. ഒരു 10 വർഷത്തെ കണക്ക് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 100 പേര് കേട്ടോ മരിച്ചിട്ടുണ്ട്. കൂടുതലും ആണുങ്ങളാണ് മരിച്ചേക്കണത്. പിന്നെ ഇതിവിടെ ശരിക്കും കാലാവസ്ഥയിലും ചേഞ്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര കാറ്റായിരിക്കും. ആ കാറ്റൊക്കെ ശരിക്കും നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചതായിരിക്കും. പിന്നെ കുട്ടികളും ഇവിടെ മരിച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ കുട്ടികളൊക്കെ. അവരിപ്പോൾ ശ്രദ്ധിക്കാണ്ടൊക്കെ നടന്നതായിട്ടായിരിക്കും. അത് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ കൂടെ നടക്കുമ്പോൾ ശരിക്കും നമ്മൾ ഈ മലയുടെ സൈഡിൽ കൂടെയൊക്കെയാണ് കേട്ടോ, ഒരു തുമ്പത്തേക്കൂടെയൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, സെൻറ്ററിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും ഈ കല്ലും ഇതൊക്കെയല്ലേ ഉള്ളൂ, കല്ലും മുള്ളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അപകടം പറ്റിയതായിരിക്കും. അങ്ങനെ ഇവിടെ മരണമൊക്കെ ഇഷ്ടംപോലെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ആ പോകുന്നവര് മലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി പോണ ആൾക്കാരാണ് കേട്ടോ. അവരുടെ കയ്യിൽ കയറും പിന്നെ ഹുക്കുകളൊക്കെ ഉണ്ട്. അവർ പാറയിലൊക്കെ ഹുക്കൊക്കെ കൊളത്തിയിട്ടാണ് താഴേക്ക് ഇറങ്ങി പോണത്. അവരൊക്കെ പ്രാക്ടീസുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും ഞങ്ങൾ കേബിൾ വേയിൽ പോണേ. അപ്പോൾ അതേ പറഞ്ഞ പോലെ തന്നെ അതാണ് കേട്ടോ നമ്മുടെ ലയൺസ് ഹെഡ് എന്ന് പറഞ്ഞാൽ ആ മൗണ്ടൻ. ഇതിപ്പോൾ താഴത്തേക്ക് പോവുക, താഴെയാണ് ആ മൊത്തം കാണുന്നത്, കേപ്പ് ടൗൺ ആണ് കേട്ടോ. പിന്നെ ബാബുവിന് പറ്റിയ പോലെയൊന്നും പറ്റരുത്. നമ്മൾ ആരെങ്കിലും അറിയിച്ചിട്ട് പോരാൻ പാടുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും ഇതുപോലെയൊക്കെ ഉള്ള ട്രെക്കിങ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കറിയില്ലല്ലോ നമ്മൾ എവിടേക്കാണ് പോയേക്കണേന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാം നോക്കിയിട്ട് വരണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പടി മുള്ളുണ്ടാവും, മുൾച്ചെടികളും അതും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഷോർട്ട്സൊക്കെ ഇട്ടിട്ട് വരാണെങ്കിൽ നമുക്ക് കാലുമൊക്കെ കുത്തി കയറും. അത് കാരണം ലോങ് ആയിട്ടുള്ള ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് വരാണെങ്കിൽ അധികം നമുക്ക് മുള്ളൊന്നും കുത്തി കയറില്ല. അതുപോലെ വാക്കിംഗ് ചെയ്യാനുള്ള വാക്കിംഗ് ഷൂസ് അല്ലെങ്കിൽ ട്രെക്കിംഗ് ഷൂസൊക്കെ ഇട്ടിട്ട് പോരാ. പിന്നെ എന്താ പറയുക, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമ്മൾ കരുതണം. പിന്നെ എന്തെങ്കിലും എനർജി ബാറോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ കയ്യിൽ കരുതണം. നമ്മൾ ഇത്രയും നടക്കുമ്പോൾ നമ്മൾ നല്ലോണം അവശതയാവും. അത്രയ്ക്ക് ദൂരമുണ്ട് ഈ ടേബിൾ മൗണ്ടൻ മൊത്തം കറങ്ങാനായിട്ട്. പിന്നെ ക്യാപ്പൊക്കെ കരുതാം. അവസാനമായിപ്പോൾ ഞങ്ങൾക്ക് വയ്യാണ്ടായിട്ടോ, ക്യാമറയൊന്നും പിടിക്കാൻ പറ്റണില്ല, ഭയങ്കരമായിട്ട് കിതയ്ക്കലൊക്കെ തുടങ്ങി. പിന്നെ വെള്ളമൊക്കെ തീർന്നു. ഉണ്ടായ വെള്ളമൊക്കെ ഞങ്ങൾ ചുണ്ട് നനച്ച് കൊണ്ടുവന്നത് ഏറ്റവും അവസാനമായിപ്പോൾ. പക്ഷേ ആകെ ഡ്രൈ ആയി, ഡീഹൈഡ്രേഷൻ വന്ന പോലെയായി. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഒന്നും നോക്കാണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് നടന്ന് പോന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വലിയ പാറ ഒക്കെ ആയാലും ഈ പാറയമൊക്കെ പിടിച്ച് നടക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ക്യാമറയൊക്കെ പിടിച്ച് ഷൂട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ അവസാനമായപ്പോൾ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു. അത് തന്നെ ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ അവസാനമായിപ്പോൾ. പിന്നെ ആകെ പേടിയായി, ആരും ഇല്ലായിരുന്നു. പേടിച്ചു, കുറേ നടന്നപ്പോൾ തന്നെ വയ്യാണ്ടായി. ഇത്തിരി പേടിയുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ചെന്ന് എത്തില്ലേ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ ഒരുവിധം അങ്ങോട്ട് എത്തി, അപ്പോഴാണ് സമാധാനമായി കേട്ടോ.
ഇപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി താഴെ ഈ കേബിൾ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇനിയിപ്പോൾ വണ്ടി എടുത്ത് താഴേക്ക് പോകണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എന്തോരം കറങ്ങിയ ഞങ്ങൾ താഴേക്ക് പോണതെന്ന്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എത്ര മുകളിലാണ് ഈ ടേബിൾ മൗണ്ടൻ ഇരിക്കണതെന്ന്, എത്ര ഉയരണ്ടെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ കേപ്പ് ടൗണിലെ നല്ല കിടുക്കാച്ചി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാം കേട്ടോ. മിക്കവാറും ഞാൻ റോബൻ ഐലൻഡ് ആയിരിക്കും കാണിച്ചു തരാൻ പോണത്. അവിടെ നെൽസൺ മണ്ടേല ഒരു 18 വർഷത്തോളം ജയിലിൽ കിടന്നല്ലോ. അപ്പോൾ ആ ഐലൻഡ് മൊത്തം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ ഒന്ന് ശരി കേട്ടോ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കേ, ബൈ.